ഈ സീരിയൽ കഴിയാതെ വേറൊന്നും കമ്മിറ്റ് ചെയ്യരുതെന്നാ പറഞ്ഞത്. നല്ല നല്ല ഓഫറുകൾ വരുമ്പോ നിരസിക്കരുത്. സ്ഥിരമായിട്ട് നിങ്ങൾ ആർട്ടിസ്റ്റുകളുടെ മുഖം കണ്ടു കഴിയുമ്പോ പ്രേക്ഷകർക്ക് ഒരു മടുപ്പുണ്ടാവും, പിന്നെ ഇതുപോലെ ചാൻസ് കിട്ടണമെന്നില്ല. അതൊക്കെ അറിയാം സർ, എന്നാലും ഞാൻ തുടക്കത്തിൽ ഒരു 10,000 രൂപ ഓഫർ ചെയ്യുന്നു. ഒരു 100 എപ്പിസോഡ് കഴിയുമ്പോ എമൗണ്ട് കൂട്ടിത്തരാം. എങ്ങനെയെങ്കിലും നേനെ വരാൻ നോക്കണം, ഞാനിന്ന് വൈകുന്നേരം വിളിക്കാം. ശരി എന്നാ. അല്ല സാർ, സാറേ എന്തെങ്കിലും കുടിച്ചിട്ട്? ഏയ് വേണ്ട. അയ്യോ അല്ല, എടുക്കാൻ പോയിട്ടുണ്ട് സാർ. നയന എന്റെ സീരിയലിൽ അഭിനയിക്കാൻ വരുമെന്ന് ഉറപ്പ് കിട്ടിയ ശേഷം കഴിക്കാൻ കുടിക്കൊക്കെ ചെയ്യാം. ഓക്കെ ശരി സർ. ഓക്കെ ഒരു ഗസ്റ്റ് വരുമ്പോ ചായ കൊടുക്കാൻ പോലും ഇവിടെ ആരും ഇല്ല. നോൺസെൻസ്, അച്ഛനാണ് പോലും അച്ഛൻ. അതെ, അങ്ങനെ നല്ല നല്ല ചാൻസ് വരുമ്പോ കളയരുത് മോളെ. നിനക്ക് ഇപ്പൊ കിട്ടുന്നത് 5 ആണെങ്കിൽ അടുത്തതിന് കിട്ടാൻ പോകുന്നത് 10 ആ, അത് ഓർമ്മ വേണം. കുരിയച്ഛനോട് വാക്കാലുള്ള എഗ്രിമെന്റ് അല്ലേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ശിവപ്രസാദ് സാറിനോട് അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞിരിക്കുന്നത്? അതുകൊണ്ട് അവര് വാശി പിടിച്ചാലും തെളിവൊന്നും ഇല്ല അവർക്ക് കാണിക്കാൻ. അല്ലെങ്കിൽ തന്നെ നല്ല നല്ല ഓഫറുകൾ വരുമ്പോ അത് സ്വീകരിക്കാത്തത് മണ്ടത്തരോ മോളെ? എന്ന് മാത്രമല്ല, ഇത് തമിഴ് സീരിയലല്ലേ, അപ്പോ ഇവിടെ നിക്കണോന്നില്ലല്ലോ. എല്ലാവർക്കും അവരവരുടെ വർക്ക് പ്രധാനം, അതുകൊണ്ട് തമിഴായാലും തെലുങ്കായാലും പോകണ്ടെന്നേ പറയൂ. അങ്ങനെ അവരെ പറഞ്ഞാലേ പോകുമെന്ന് നമ്മൾ തറപ്പിച്ചങ്ങ് പറയണം. അങ്ങനെ ഉടക്കിയ എനിക്ക് പകരം വേറെ ആരെങ്കിലും വെച്ചാലോ? എങ്കിൽ അവര് വിവരം അറിയും, അപ്പൊ ഈ സീരിയൽ പ്രേക്ഷകർ തള്ളും, റേറ്റിംഗ് കുറയും. ചില നേരത്ത് അതൊന്നും അവര് കാര്യമാക്കില്ലമ്മേ. വാശി കയറിയാലേ സീരിയൽ നിൽക്കട്ടെ എന്ന് വരെ ചിന്തിക്കുന്ന പ്രൊഡ്യൂസർമാരുണ്ട്. പിന്നെ ഞാൻ പ്രശ്നക്കാരിയാണെന്നൊരു പേര് വീണ എന്റെ ഭാവി പിന്നെ പോക്കാം. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അനുനയത്തില് കാര്യങ്ങൾ പറഞ്ഞു നോക്കണം. നമുക്കേതായാലും ആ ശിവപ്രസാദ് സാറിനെ ഒന്ന് പോയി കാണാം. ഇവിടെ അങ്ങേരെക്കാൾ സോപ്പിടേണ്ടത് പ്രൊഡ്യൂസറെയാ. അങ്ങേരെ ഒന്ന് ചിരിച്ചു കാണിച്ചാ വീഴാനുള്ളതേ ഉള്ളന്നേ. എന്തായാലും മോള് വാ, നമുക്കൊന്ന് കണ്ടു നോക്കാം. തമിഴ് സീരിയലിലൂടെ കയറി കഴിഞ്ഞാലേ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. തമിഴന്മാർക്ക് ഈ ആർട്ടിസ്റ്റുകൾ എന്ന് വെച്ചാ പ്രാന്ത. പിന്നെ മോളെ ദൈവത്തെ പോലെ കൊണ്ടു നടക്കും. അറിയാലോ അവിടെ നടിമാരുടെ പേരിൽ 50 വരെയുണ്ട്. അവിടുന്ന് തമിഴ് സിനിമയിലോട്ട് കടന്നാലോ പിന്നെ മോള് മറ്റൊരു നയൻ താരയാ. അതൊക്കെ കണ്ടിട്ട് തന്നെയാ ഞാൻ നിനക്ക് നയനാന്ന് പേരിട്ടത്. എടോ, താൻ വരച്ചും കുറിച്ചിരുന്ന് ആസ്വദിക്കുക, പണം പോകുന്ന എന്റെയാ. ഇതാ ഇപ്പൊ തന്നെ 16 ലക്ഷം രൂപ ലോസാ. പൈസ കുറച്ച് പോയാലും കുറച്ച് റേറ്റിംഗ് കയറിയല്ലോ സാർ. ഇങ്ങനെ റേറ്റിംഗ് കയറിയാലേ ഞാൻ തെരുവിലിറങ്ങി തിണ്ടേണ്ടി വരും. അതാ നല്ലത്. ദേ ഈ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും വേണം, അല്ലെങ്കിലേ ഞാൻ വേറെ ഡയറക്ടർ നോക്കും. പണിയറിയാവുന്ന ആമ്പിള്ളാരെ വേറെ വെളിയിലുണ്ട്. സാറേ, നമസ്കാരം. ഹലോ. ഞാൻ ആദ്യം കരുതിയത് പുതുമുഖമായതുകൊണ്ട് മോള് സമയം കളയുന്ന, എന്നാ മോളുടെ ഭാഗം മോള് ക്ലിയറാക്കി. ഇതാ ഇയാളെ കൊണ്ടാ ഞാൻ പൊറുതിമുട്ടിയത്. ഇയാൾ ഇയാളുടെ പേര് നിലനിർത്തുക എന്നെ കുത്തുവാളെടുപ്പിച്ചിട്ട്. അല്ല, ഇപ്പൊ കിട്ടുന്ന തുക ഒന്നിനും തികയുന്നില്ലെന്നാ മോള് പറയുന്നത്. അത് ഡെയിലി 5,000 അല്ലേ ഉള്ളൂ,
ഒരു 1000 കൂടെ കിട്ടിയിരുന്നെങ്കിൽ മോളുടെ കാര്യം സേഫ്റ്റി ആയനെ. തൗസൻഡ് വേണ്ട, കുറച്ചുകൂടെ കൂട്ടിട്ട് 5 എന്നുള്ളത് 10 ആക്കാം. പിന്നെ ഈ കുത്തുവാള ഇരിപ്പുണ്ടോ? കുത്തുവാള അല്ലെങ്കിൽ വേണ്ട, അത് ഞാൻ തന്നെ അങ്ങ് എടുത്തോളാം. ഏതാണ്ട് ആ അവസ്ഥയിലാ ഞാനിപ്പോ. എല്ലാവർക്കും കാശ് കൂട്ടണം, ക്വാളിറ്റി കൂട്ടണം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. ഒരു സീരിയൽ തീരുമ്പോ പ്രൊഡ്യൂസർ എന്ന് പറയുന്നവന്റെ പറമ്പും വീടും വിറ്റോണ്ടിരിക്കുക. പിന്നെ അവന്റെ ജീവിതം വിറ്റ് സീരിയൽ ഉണ്ടാക്കാൻ ഇയാളെ പോലുള്ളവരും. ആ, ഒരു 1200 എപ്പിസോഡ് കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം. ആർക്കും പരിക്കില്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, മോളെ ഒരു സീരിയലും കൂടെ നായികയായിട്ട് വിളിച്ചിട്ടുണ്ട്. മോള് പോയിക്കോട്ടെ. എന്റെ സീരിയൽ ചെയ്യുമ്പോൾ പല ദിക്കിൽ നിന്ന് വിളി വരുമെന്ന് ഞാൻ പറഞ്ഞതാ. ഈ സീരിയൽ കഴിഞ്ഞിട്ട് മതി മറ്റൊന്ന്, അത് മതി എന്ന് ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞതാ. എന്നിട്ട് വീണ്ടും ചോദിച്ചുകൊണ്ട് വന്നിരിക്കുന്നു മനുഷ്യനെ കൊല്ലാൻ. ഡോ, തൻ്റെ എന്നല്ല, ഏത് ഹിറ്റ് സീരിയലിലെ നായികമാരായാലും അവരെ മറ്റുള്ളവർ വിളിക്കും. വിജയിക്കുന്നവരുടെ പിന്നാലെ ആളുള്ളൂ. ആ, എന്ന് വെച്ച് ആർട്ടിസ്റ്റുകളാകുമ്പോൾ കുറച്ച് നേരം നിറയൊക്കെ വേണം. മലയാളം സീരിയൽ അഭിനയിച്ചാലല്ലേ ജനങ്ങൾ കണ്ടു മടുക്കൂ. എന്നെ വിളിച്ചതേ തമിഴ് സീരിയല്ല. തമിഴായാലും തെലുങ്കായാലും കന്നഡയാലും ശരിയാവത്തില്ല. പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട. അല്ല, ഇവിടുത്തെ ഡേറ്റ് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് ഒഴിവാക്കിട്ടേ അവര് വിളിക്കൂ. നമ്മുടെ സീരിയലിന് ഒരു കുഴപ്പം പറ്റില്ല സാറേ, ഞാൻ പോയിക്കോട്ടെ. അല്ല, അതിപ്പോ ഞാൻ പടർന്ന് പന്തലിക്കണമെന്നല്ലേ സാറ് പറഞ്ഞത്? അതെ, പക്ഷേ നല്ല ഡിമാൻഡ് ഒക്കെ വെക്കാം. അയ്യോ, അത്രേ ഉള്ളൂ? എല്ലാം അംഗീകരിച്ചാലേ പോകത്തുള്ളൂ. എന്നാ പൊക്കോട്ടോ, തമിഴല്ലേ. എന്നാലും അത് ഒന്നുമില്ല, എനിക്കോ ലാഭമില്ല. എന്നാ ആർക്കെങ്കിലും ഒക്കെ മെച്ചമുണ്ടാവട്ടെ. ആ, തമിഴിൽ പോകുന്നതൊക്കെ കൊള്ളാം, തകർക്കണം. അത് പിന്നെ പറയണോ? ഞാൻ സാറിന്റെ പേര് നിലനിർത്തിയിരിക്കും. എന്നാ പിന്നെ ഞാൻ വാക്ക് പറയട്ടെ. ഓ, ആയിക്കോട്ടെ. അല്ല, സാറൊന്നും പറഞ്ഞില്ല. ഓ, ഇവിടെ പ്രശ്നം പിന്നെ എനിക്കെന്താ? എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ഞാൻ പറഞ്ഞില്ലേ മോളെ, നമ്മുടെ സങ്കടങ്ങളൊക്കെ സാറന്മാർക്ക് മനസ്സിലാവുമെന്ന്. എവിടെ പോയാലും എന്റെ ഹൃദയത്തിനുള്ളിൽ ഉണ്ടാവും രണ്ടാൾക്കാരുടെ മുഖം. എന്റെ മോളുടെ തലവരെ മാറ്റിയ സാറിനെയും ഈ ഡയറക്ടർ സാറിനെയും ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ശരിയേ? ശരി സാർ. നന്ദിയുള്ള പെണ്ണ, പോയി രക്ഷപ്പെട്ടോ. ഓ, പിന്നെ സീരിയൽ ചെയ്യാൻ നേരം നായിക കിട്ടിയില്ലെങ്കിലേ എന്നെ ഒന്നും പറയരുത്. അതെ, ഇനി കൂടുതൽ ദിവസം ഷൂട്ടൊന്നും വേണ്ട, കുറച്ച് ദിവസം കൊണ്ട് കൂടുതൽ എപ്പിസോഡ്. വലിയ ക്വാളിറ്റി ഒന്നും വേണ്ട, ഡ്യൂറേഷൻ മാത്രം മതി. കഷ്ടം. അതെ, എടി, നമ്മുടെ ഭാഗ്യത്തിന് നിന്റെ അമ്മായിയച്ഛൻ ആ കിളവൻ മോളേ മോളേ എന്ന് പറഞ്ഞിരിക്കുമല്ലേ. എന്നാ പിന്നെ ഇനി മുതല് മോളെ അങ്ങേര് നോക്കട്ടെ. ഇനിയിപ്പോ തമിഴ് സീരിയലൊക്കെ പോകുമ്പോ തിരക്കൂട് തിരക്കായിരിക്കും. വിമാനത്തിലാ യാത്ര, അത് ഓർക്കണം. ആ സമയത്ത് കുഞ്ഞു കയ്യിലുള്ളത് ബുദ്ധിമുട്ട് തന്നെയാ. അത് മാത്രമല്ല, കുമാരി നയന എന്നാ പറയുന്നുണ്ടെങ്കിലും നീ കുമാരിയല്ലെന്ന് ഇവിടുത്തെ ലൊക്കേഷനിലുള്ള എല്ലാവർക്കും അറിയാം. ഇനി അന്യ നാട്ടിൽ പോകുമ്പോ അവരും കൂടെ അറിയണ്ട. കുഞ്ഞിനെ നോക്കാൻ ചുറ്റിനും ആളുകളുണ്ടല്ലോ, പിന്നെന്ത് പേടിക്കാനാ? എങ്കിലും അവര് കുഞ്ഞിന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നത് എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അതൊന്നും നോക്കിട്ട് കാര്യമില്ല മോളെ, വളരുന്ന സമയമാ, അപ്പൊ അങ്ങ് പടർന്ന് പന്തലിച്ചോളണം. കുഞ്ഞിനെ നോക്കിക്കൊള്ളാൻ പറഞ്ഞാലേ അവർക്കൊക്കെ വലിയ സന്തോഷമായിരിക്കും. അവർക്ക് സന്തോഷം, നമുക്ക് സന്തോഷം. കുഞ്ഞിനെ മറ്റെവിടെ കളഞ്ഞിട്ട് പോവല്ലോ, അച്ഛന്റെ അരികിൽ തന്നെയാണല്ലോ അത്. ആ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാല്ലേ. ഇവിടെ 10-12 ദിവസം ഇവളൊരു ദേവതയ്ക്ക് ഡേറ്റ് കൊടുത്തിരിക്കുക.
അവിടെ അത്രയും ദിവസം തന്നെ വേണോന്നാ തമിഴന്മാരും പറയുന്നത്. ഇവിടെ 12 ദിവസം നീ അഭിനയിക്കുമ്പോ നിനക്കാകെ കിട്ടുന്നത് 60,000 ഉലുവ. അതിന്റെ നല്ലൊരു ശതമാനം തുണിക്കടയിലും സ്വർണക്കടയിലും ഒക്കെ പോവും. പിന്നെ മിച്ചം പിടിക്കുന്നതേ ഉദ്ഘാടനങ്ങളൊക്കെ കൊണ്ടാ. ഇതിപ്പോ തമിഴ് സീരിയലിൽ അഭിനയിച്ചാലേ ഇവിടെ കിട്ടുന്നതിന്റെ ഇരട്ടി കിട്ടും. കിട്ടുന്നത് എല്ലാം ലാഭം ആണോ? അയ്യോ, എന്നെ കളിയാക്കുന്നവരുടെ മുമ്പിൽ ഞാനിപ്പോ തല ഉയർത്തി നിൽക്കുക. എനിക്കിപ്പൊ സ്വന്തമായിട്ടൊരു മെയിൽ വിലാസം ഉണ്ട്. 4 ആൾ അറിയുന്ന മെയിൽ വിലാസം. എന്റെ ഭർത്താവ് ഉൾപ്പെടെയുള്ള ശത്രുക്കൾ പോലും എന്റെ പേരിൽ അറിയപ്പെടേണ്ട ഗതികേടിലായി. അതിന്റെ ഒരു സുഖം ഉണ്ടല്ലോ മേ, അതിപ്പോ ഞാൻ ഇങ്ങനെ അനുഭവിച്ചോണ്ടിരിക്കുക. ഇനി ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ഞാനും ചെയ്യാൻ പോവാ. സാവകാശം നമുക്ക് താമസവും മാറണം. ഈ തമിഴ് സീരിയലിൽ അഭിനയിച്ചു തുടങ്ങിയല്ലേ, പിന്നെ നമുക്ക് ചെന്നൈയിലോട്ട് സ്ഥിരതാമസമാക്കാല്ലേ? പിന്നെന്താ, ചെന്നൈയിലൊരു വീട്, തിരുവനന്തപുരത്തൊരു വില്ല, എറണാകുളത്തും കിടക്കട്ടെ ഒരു ഫ്ലാറ്റ്, എല്ലായിടത്തും ഇരിക്കട്ടെ ഓരോന്ന്. എപ്പോഴാ ഇതൊക്കെ അവസാനിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അയ്യോ, ആ നേരത്ത് ആരെ ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാം. സ്വപ്നം കാണുന്നൊക്കെ നടക്കുമേ, ഇവിടെ പ്രതിഫലം കൂട്ടി ചോദിക്കേണ്ട സമയമായി. അവിടെ ഒന്ന് ഉറക്കട്ടെ, എന്നിട്ട് ഇവിടെ ഉറക്കെ ചോദിക്കാം. അപ്പൊ പിന്നെ എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാലോ. തമിഴ്, കന്നഡ, തെലുങ്ക് എല്ലാ ഭാഷയിലും അരങ്ങേറ്റം കഴിഞ്ഞ മിച്ചം വരുന്ന സമയത്ത് ഉദ്ഘാടനത്തോടെ ഉദ്ഘാടനമായിരിക്കും. ഓണത്തിന് കിട്ടിയ തുകയൊക്കെ ഓർമ്മയുണ്ടല്ലോ. പിന്നല്ലാതെ അതിന്റെ 100 ഇരട്ടിയാ ഇനി നിന്നെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഉമ്മറത്തിരിക്കുന്ന കിളവനോട് പറ കുഞ്ഞിനെ നോക്കിക്കോ നോക്കിക്കോ എന്ന്. ശരിയാ, അങ്ങേരുടെ ആഗ്രഹം പോലെ തന്നെ ഇനി ഏത് നേരവും എന്റെ മോൾ അങ്ങേരുടെ അരികെ തന്നെ ഇരിക്കട്ടെ. എനിക്ക് പറക്കണം ഉയരങ്ങളിലേക്ക്. അച്ഛന് കുഞ്ഞിനോടുള്ള ഇഷ്ടം കൊണ്ടാ എനിക്ക് പലപ്പോഴും ഇങ്ങോട്ട് തിരിച്ചു വരാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ചിന്തിച്ചപ്പോ ഈ തിരക്കിനിടയിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന് തോന്നി. എന്താ പറഞ്ഞേ, അത് ശരിയാണെന്നോ? ആ ശരി അച്ഛാ. ഞാനൊന്നും പറഞ്ഞില്ല. ആര് പറഞ്ഞു പറഞ്ഞില്ലാന്ന്? അച്ഛന്റെ മനസ്സ് മന്ത്രിക്കുന്നത് എനിക്ക് കേക്കാലോ അച്ഛാ. അച്ഛന്റെ ആഗ്രഹവും അത് തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കേട്ടോ അമ്മേ, അച്ഛന്റെ താല്പര്യപ്രകാരം ഒരു തീരുമാനം ഞാൻ അങ്ങ് എടുത്തു. ലൊക്കേഷനിൽ ഇനി കുഞ്ഞിനെ കൊണ്ടുപോകുന്നില്ല എന്ന്. അതുകൊണ്ട് ഇനി അച്ഛൻ നോക്കിയാ മതി കുഞ്ഞിനെ. സന്തോഷമില്ലേ? അങ്ങനെ അച്ഛന് നിർബന്ധമൊന്നുമില്ല. അയ്യോ, എനിക്ക് നിർബന്ധാ? എന്റെ കുഞ്ഞിനെ എന്നേക്കാൾ സ്നേഹം അച്ഛനാ. അത് ഇനിയെങ്കിലും ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് മഹാപാപമായി പോവും. വലിയ വാശിയോടെയൊക്കെ ആയിരുന്നല്ലോ എടുത്തോണ്ട് പോയത്. ആ വാശി ഇത്ര പെട്ടെന്ന് കെട്ടടങ്ങി. കുഞ്ഞിന്റെ കാര്യത്തിൽ വാശിയും വൈരാഗ്യവും പാടില്ല എന്നുള്ള ബോധം പിന്നീടാ തോന്നി തുടങ്ങിയത്. അല്ലെങ്കിൽ തന്നെ ഈ വാശിയും വൈരാഗ്യവും ഒക്കെ കാണിച്ചിട്ട് എന്ത് കിട്ടാനാ മേ? അച്ഛന്റെ ഇഷ്ടം തന്നെ നടന്നോട്ടെ. എന്തെങ്കിലും കാരണമില്ലാതെ നീ ഇങ്ങനെ മാറത്തില്ല, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്നാ പിന്നെ ഞാൻ മറച്ചു വെക്കുന്നില്ല, ചെറിയൊരു കാരണമുണ്ട്.
എനിക്കൊരു തമിഴ് സീരിയൽ ശരിയായി. മനസ്സിലായി, അങ്ങനെ എന്തെങ്കിലും ഇല്ലാതെ നിനക്ക് ഈ രീതിയിൽ ഒരു മാറ്റം ഉണ്ടാവത്തില്ല. തമിഴ് സീരിയൽ വന്നപ്പോ തിരക്കായി, ഇനിയിപ്പോ യാത്രക്കിടയില് കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, നോക്കാനാണ് വേണം. അതിനെ ഇപ്പൊ പുതിയ വിദ്യയായിട്ട് വന്നിരിക്കുന്നേ. സാരമില്ല, കുഞ്ഞിനെ എവിടെങ്കിലും കൊണ്ടിട്ട് കഷ്ടപ്പെടുത്തണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമില്ല. അതുകൊണ്ട് കുഞ്ഞിനെ ഞങ്ങൾ നോക്കിക്കോളാം, അത് ഞങ്ങൾക്കൊരു ഭാരമല്ല. അയ്യോ, താങ്ക് യു അച്ഛാ. ഇനി മാസത്തിലൊരു 10-25 ദിവസം ഞാൻ എൻഗേജ്ഡ് ആയിരിക്കും. അങ്ങനെ വരുമ്പോ വെറുതെ വാശി കാട്ടിട്ട് പ്രയോജനമൊന്നും ഇല്ലല്ലോ. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും അറിയും ഇനി എന്റെ പേര്. അയ്യോ, തമിഴരുടെ ഒരു കഷ്ടകാലം. അമ്മേ, മലയാളികളെക്കാളും ഭ്രാന്താ തമിഴർക്ക് സീരിയല് സിനിമയൊക്കെ. അല്ലെങ്കിൽ തന്നെ എന്റെ പഴയകാല ചരിത്രമൊന്നും അറിയാത്ത നാട്ടിൽ പോകുന്നതാ എന്തുകൊണ്ട് നല്ലത്. നീ ചെന്നാ മതി, അവരും അറിഞ്ഞോളും. എന്താമ്മേ? ആ, നിന്റെ ഭാര്യക്ക് തമിഴ് സീരിയൽ കിട്ടിടാ മോനെ. അതുകൊണ്ട് ഇനി മുതലേ കുഞ്ഞിനെ എവിടെ നിർത്തിയിട്ട് ഷൂട്ടിങ്ങിന് പോവാണെന്ന്. അയ്യോ, അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യില്ലേ. ഷൂട്ടിംഗ് സ്ഥലത്ത് കുഞ്ഞിനെ നോക്കാൻ നിന്റെ അമ്മയുണ്ടല്ലോ. അതൊന്നും നമ്മുടെ അച്ഛൻ നോക്കുന്ന പോലെ ആവില്ലെന്ന് കേട്ടോ. ആണോ? കുഞ്ഞിനെ കണ്ട് അച്ഛൻ ആശ്വസിക്കുമെന്ന് പറഞ്ഞിട്ടാണല്ലോ നീ കുഞ്ഞിനെ എവിടെ നിർത്തുന്നു പോയത്. എന്നിട്ടിപ്പോ എന്തായി? എടീ, നിനക്കൊന്നും കുഞ്ഞിനെ നോക്കാൻ പറ്റത്തില്ല. സ്വന്തം കാര്യം മാത്രം ചിന്തിച്ച് ജീവിക്കുന്നവർക്ക് അതിനൊന്നും പറ്റത്തില്ല. അതെ, ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ഫ്ലൈറ്റിലെ എന്റെ യാത്ര അങ്ങ് ചെന്നൈയിലോട്ട്. ഞാൻ കുഞ്ഞിനെ കൊണ്ടങ്ങ് പോവേ. പിന്നെ ചിലപ്പോ ഞാനൊരു ഫ്ലാറ്റും എടുക്കും, പക്ഷെ എനിക്ക് ദേഷ്യം വന്നാൽ മാത്രം. ഇനി അവള് കൊണ്ടുപോകുന്നെങ്കിൽ കൊണ്ടുപോട്ടെ വിശ്വട്ടാ. ചെന്നൈയിലേക്കോ ദുബായിലേക്കോ എവിടെയാണെന്ന് വെച്ചാ കൊണ്ടുപോട്ടെ. അവൾ അതിനൊന്നും മെനക്കെടത്തില്ല. നമ്മൾ ആഗ്രഹിച്ച പോലെ കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ട് പോകും. എന്നിട്ട് അവൾ ഒഴിഞ്ഞു പോയാ മതിയായിരുന്നു. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചിടത്ത് തന്നെ എത്തുന്നുണ്ട്. അവള് ലൊക്കേഷനിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോകുന്ന പതിവങ്ങ് നിർത്തി. അങ്ങനെ ഓരോന്നും മടുക്കട്ടെ, അവസാനം എന്നെയും. തന്നോട് ഇപ്പൊ തന്നെ വെറുപ്പല്ലേ? ആ വെറുപ്പിന്റെ അളവ് കൂട്ടിക്കൊണ്ടിരിക്കാൻ ഞാൻ. അവളെ എല്ലാവരും അംഗീകരിക്കുമ്പോ ഞാൻ മാത്രം തള്ളി പറയുന്നതില് നല്ല അമർഷമുണ്ട് അവൾക്ക്. അതിന്റെ തോത് കൂടിക്കൂടി വരണം. എന്നിട്ട് അവസാനം അവൾ അവളുടെ പാട്ടിന് പോണം. എന്തൊക്കെ പറഞ്ഞാലും അവൾ ഇതുപോലെ ഹിറ്റാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പൊ ദേവേനെ കാണാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുക. രേണു ഞാനും ഈ സീരിയൽ കാണില്ലെന്ന് ദൃഢനിശ്ചയമെടുത്തതാ. എന്നാ അവിടെയും സംഗതി പാളി. ആദ്യത്തെ രണ്ട് എപ്പിസോഡ് രേണു കണ്ടു, അതോടെ അവൾ അതിന് അഡിക്റ്റായി. മിക്ക ആൾക്കാരുടെ അവസ്ഥ അതാ, അവൾ സ്റ്റാർ ആയി കഴിഞ്ഞു. അവിടെ എത്താൻ സൂക്ഷിക്കേണ്ടത്. ഇവിടെ താരപ്പൊലിമയിൽ നിൽക്കുന്ന ഒരുവൾ തന്നെ വിട്ടു പോകുമായിരിക്കും, പക്ഷെ അങ്ങനെ പോകുമ്പോ കൂടെ കുഞ്ഞും കാണും. ഇനിയിപ്പം കുഞ്ഞിനെ വളർത്താൻ അവൾക്ക് എന്താടോ പ്രയാസം? താനിപ്പോഴും നയനെ സഹിക്കുന്നതും കുഞ്ഞിന് വേണ്ടിയല്ലേ. അവൾ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്ന എന്റെ വിശ്വാസം ഒരിക്കലുമില്ല. അത് കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കില്ല, താനും തന്റെ വീട്ടുകാരും ജയിക്കും എന്ന് തോന്നലുമുണ്ട്. അതുകൊണ്ട് തനിക്കവള് കുഞ്ഞിനെ തരില്ല. അങ്ങനൊരു ഭയം എനിക്കില്ലാതില്ല. ഇനിയിപ്പോ അവൾ അങ്ങനെ പോവുകയാണെങ്കിൽ
പോട്ടെ എന്ന് വിചാരിക്കണം. കൈവിട്ടു പോകുന്ന ഭാര്യ കൂടെ നിർത്തുന്നത് സങ്കടങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. ഒരു കണക്കിന് ഇതൊക്കെ നല്ലതിനാടോ. അവൾക്കിനി തന്നെ നിഷ്പ്രയാസം പിരിഞ്ഞുപോകാൻ പറ്റും. ഒരു ഉപാധിയില്ലാതെ തട്ടുകടക്കാരനായ ഭർത്താവ് അവൾക്കൊരു അപമാനോ? എവിടെയെങ്കിലും പോയി തൊലയട്ടെ, അതോടെ സ്വസ്ഥത കിട്ടുമല്ലോ. അവളെ ഇനി കടിഞ്ഞാണിടാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അവൾ പോകുന്ന പോക്കിന് പോകട്ടെ. കൊച്ചിനെ നോക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവിടെ അതിനായിട്ട് കഷ്ടപ്പെടുത്തിയ വാക്കത്തെ നേരം ആരാണെന്ന് അവരറിയും. അങ്ങനെ ശല്യം ചെയ്യണം താൻ, സ്നേഹം കൊണ്ട് ശല്യം ചെയ്യണം. അവസാനം താനൊന്ന് ഒഴിഞ്ഞുപോയാൽ മതി എന്ന് അവൾക്ക് തോന്നണം. ഇനിയിപ്പം മോള് വരാൻ കൂട്ടാക്കിയില്ലെങ്കിൽ ബാപ്പേന്റെ അവസ്ഥ അത് തന്നെയാ. ഇന്നു മുതൽ ഞാൻ അവളെ സ്നേഹിച്ചു തുടങ്ങാം. ആ സ്നേഹം കൃത്രിമമല്ലെന്ന് അവൾക്ക് തോന്നും വിധം.